ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഒരു ബീഫ് റോളാണ്. അപ്പോൾ ഈ അടിപൊളി റെസിപ്പി എങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കിയാലോ. ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് നന്നായിട്ട് ചൂടാക്കി എടുക്കുന്നുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് ചൂടായി വരുന്ന സമയത്ത് ഒരു മീഡിയം സൈസിലുള്ള സവോള ചെറുതായിട്ട് ചോപ്പ് ചെയ്തത് ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു പച്ചമുളക് ചെറുതായിട്ട് ചോപ്പ് ചെയ്തതും കുറച്ച് കറിവേപ്പിലയും കുറച്ച് മല്ലിയിലയും കൂടി ചേർത്തിട്ട് അതും കൂടി ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തൊന്ന് വഴറ്റിയെടുത്ത് ഇതൊന്ന് വഴണ്ട് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടി ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് ഈ മിക്സിലേക്ക് 1/2 ടീസ്പൂൺ ഉപ്പ്, 1 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല ഇത്രയും കൂടി ചേർത്തിട്ട് ഈ പൊടികളുടെ പച്ചമണമൊക്കെ മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഈ പച്ചമണമൊക്കെ മാറി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു 200 ഗ്രാം ബീഫ് നന്നായിട്ട് വേവിച്ച് മിക്സിയിലൊന്ന് ചെറുതായിട്ട് പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. അതും കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് 2 ഉരുളക്കിഴങ്ങ് വേവിച്ച് നന്നായിട്ട് ഉടച്ചെടുത്തതാണ്. ഒരു മീഡിയം സൈസിലുള്ള ഉരുളക്കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. ഇതും കൂടി ഇതിലേക്കൊന്ന് മിക്സ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഇത് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇത് നമുക്കൊന്ന് ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് ചൂടൊക്കെ ആറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കയ്യിലേക്ക് കുറച്ച് ഓയിൽ തടവി കൊടുത്തിട്ട് ഇതിൽ നിന്ന് ഒരു ചെറിയ പോർഷൻ എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഷേപ്പാക്കി എടുക്കാം. ഞാൻ ഏകദേശം ഈ ഒരു ഷേപ്പിലാണ് ആക്കിയെടുക്കുന്നത്. കണ്ടോ, ഇതുപോലെ ഒരു ഷേപ്പിലാക്കി എടുക്കാം. അപ്പോൾ എല്ലാം നമുക്ക് ഇതുപോലെ തന്നെ ആക്കിയെടുക്കാം. ഇനി നമുക്ക് ഒരു എഗ്ഗ് ബീറ്റ് ചെയ്തെടുക്കണം. എന്നിട്ട് ഈ നമ്മൾ ഷേപ്പാക്കി എടുത്ത് ഇതിലേക്കൊന്ന് ഡിപ്പ് ചെയ്തിട്ട് ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ബ്രെഡ് ക്രംസ് എല്ലായിടത്തും ആകുന്ന രീതി നല്ലപോലെ ഒന്ന് കോട്ട് ചെയ്തെടുക്കണം. കണ്ടോ, ഇതുപോലെ നന്നായിട്ട് കോട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് എല്ലാം ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. ഇനി നമുക്കൊരു പാൻ വെച്ചിട്ട് ചൂടാക്കിയിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഈ ഓയിലൊന്ന് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിരുന്ന ഈ ഓരോ റോൾസും എടുത്തിട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഒരു 5 മിനിറ്റ് ഫ്രൈ ചെയ്ത് ഒരു ഭാഗം ഒരു ഗോൾഡൻ കളറായി വരുന്ന സമയത്ത് നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി അടുത്ത ഭാഗവും ഇതുപോലെ തന്നെ ഒരു ഗോൾഡൻ ബ്രൗൺ ആയി വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നമ്മളിതൊക്കെ ചെയ്തെടുക്കാൻ. ഇപ്പോൾ 2 ഭാഗവും നല്ല ഗോൾഡൻ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. നമുക്കിതൊരു ടിഷ്യൂ പേപ്പറിലോട്ട് കോരി മാറ്റിയെടുക്കാം. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതും കൂടി ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ബീഫ് റോളാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. ഓക്കെ, ബൈ ബൈ.